അന്നിങ്ങളെ കമ്പനിയില് പള്ളടിച്ചിട്ട് നമ്മളെ കമ്പനി, പക്ഷെ അത് നിങ്ങളെ അളിയന്റെ അവനതാ അവൻ ചെയ്ത കുറ്റക്കേടാണ്. അവൻ വേറടിച്ചു കണ്ട് അവനെ കൊണ്ട് വണ്ടി ഓടിപ്പിക്കണ്ടെന്ന് പറഞ്ഞ് വണ്ടി നിറങ്ങിയൊരാള്. എന്നിട്ട് അവനെ കുടിച്ചിങ്ങ വണ്ടി കുടിച്ചു കണ്ട് അതിൽ ഇട്ട്, അതാണ് പ്രശ്നം അവിടെ സംഭവിച്ചത്. നിങ്ങള് തൊട്ടിട്ടില്ല അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതിപ്പോ അങ്ങനെ തന്നെ ഒരാളെ ഇതായി കഴിഞ്ഞാൽ അതില് കുക്കിംഗ് കാര്യങ്ങളും ഉണ്ടായി കഴിഞ്ഞാല് അതങ്ങനെ തന്നെ. ഇനിയിപ്പോ നമ്മള് ഏത് ടൈമിൽ പരസ്യമായിട്ട് വണ്ടി വെച്ചു. ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം എന്റെ കണ്ട വഴി വണ്ടി നിർത്തി. വേറെ മൂന്നാല് ആൾക്കാരുണ്ട് വേണോ അവരോട്. വേറെ ചങ്ങായി തന്നെ അവനുണ്ട്, അവരുണ്ട്. വേറെ ഒരു അടിച്ചിട്ട് മുസ്തഫാന്റെ അഞ്ചനുണ്ട്, അതില് മുസ്തഫാന്റെ അവന്റെ ആരോ കുടുംബാണെന്ന് പറഞ്ഞു. കുടുംബാണോ അഞ്ചനാണോ ആട്ടാണോ എനിക്കൊരു കുറിച്ച് ദിവസം മറാസർപ്പിന്റെ മോനെ ഗ്രൗണ്ട് ഉണ്ടല്ലേ, ആ ഗ്രൗണ്ടിന്റെ അവിടെ അതിവിടെ ഞാൻ ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. അവിടെ ആ സ്റ്റോപ്പിന്റെ അവിടെ നിർത്തി നിങ്ങളോട് ചോദിക്കുക, ഇവിടെ എവിടെ കടപ്പുറത്ത് നിന്ന് വഴിയെ മറ്റേലാണ് മനസ്സിലാവാതിരിക്കും. അങ്ങനെ മനസ്സിലാവാതിരിക്കും, മനസ്സിലായിട്ടില്ലായിരിക്കും മറ്റേലല്ലേ. ഞാനിത് വരെ കണ്ട വഴി ഞാനെന്ത് ചെയ്തെന്നല്ല, അതിനൊരു മറുപടി കൊടുക്കാതെ കണ്ട ഞാനവിടെ നടന്നു. ആൾക്കാർക്ക് മറുപടി കൊടുത്തില്ല. ഞാനിപ്പോ മീൻ കൊടുക്കാൻ, ഞാൻ മീനിപ്പോ ഇവിടെ പണിയല്ല എടുക്കണേ. ഞാൻ നോക്കാം എനിക്ക് പോവാനുള്ള പെട്ടെന്ന് പോവാണ്. എന്റെ പൈസ തന്നില്ല, ഇല്ലില്ല എനിക്ക് ഐസിട്ട് കൊടുക്കണം. പിന്നെ ചോദിച്ചാ പോട്ട് ഏതൊരു കുണ്ടക്കാട്ടിലെ വണ്ടിയൊക്കെ എടുത്തിട്ടുണ്ട്. അല്ല രണ്ടേക്കാർ പോട്ടെ വണ്ടി എടുത്തിട്ട് ആ പൈസ കൊണ്ട് എനിക്ക് സ്വന്തം വണ്ടി എടുത്തു. വണ്ടി ഏതോ കുണ്ടക്കാട്ടിൽ നിന്നാണ് തന്നിട്ടുണ്ട്, എവിടെ കൊണ്ടുപോയിട്ടുണ്ടോ എന്തോ ഇതിൽ പിടിച്ചിട്ടുണ്ടാവും അവിടെ കൊണ്ടുപോയിട്ട്. കേട്ടോ?
അയാള് ബുദ്ധിമുട്ട കേസാണല്ലേ. അതതിന്റെ കൂടെ മുള്ളൊക്കെ പറഞ്ഞോളാം. എന്റെ അളിയനിക്കുണ്ട് ഒരു ഹിന്ദുക്കളെ ചർമ്മം കൊണ്ടിട്ട് നടക്കുന്ന ഒരു ചെക്കനാണത്. ചോപ്പ്